Nida here. Welcome back to Nida's World. So guys, ഞാൻ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വന്നത്. അത് ഞാൻ വ്ളോഗൊന്നും ചെയ്യാതിരുന്നത് എനിക്ക് കുറേ വയ്യാതെ അങ്ങനെയൊക്കെ വന്നത് കണ്ടാണ് ഞാൻ വ്ളോഗ് ചെയ്തത്. ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ചാലഞ്ച് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. സോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് സ്നീസിങ് ചാലഞ്ച് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് റിജാസിനെ വിളിക്കാം. റിജാസ് ഒരു ഹായ് പറയോ. ഹായ് ഗൈസ്. അത് നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ. നമ്മളെ താരം റിജാസ്. അപ്പൊ നമ്മൾ അല്ലാവേ എന്നെ കാക്കടേ നമുക്ക് എന്തായാലും ചെയ്താലോ. അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഈക്വൽ ആയിട്ടാണ് ഡട്ട് തരുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ നിത തുടങ്ങിയിട്ടുണ്ട്. നിതാന്റെ കോട്ട സ്റ്റാർട്ടായി. ഇതിടാൻ പാടില്ല, ജീവുള്ളവർ പോലെ ഇടാൻ പാടില്ല. അത്രക്കും ഇതാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ ഇത് രണ്ടിൽ ആരാ വിജയിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പിടിയില്ല. ഞങ്ങൾക്ക് കഴിയുന്നുമില്ല. അപ്പൊ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അതിന് ഫ്രണ്ട്സ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ ബൈ.